കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിനെ പറ്റി നമ്മൾ പഠിക്കുകയുണ്ടായി. ഇലക്ട്രിക് ഫീൽഡ് ലൈൻ്റെ ഒഴുക്ക് പോസിറ്റീവ് ചാർജിൽ നിന്നും തുടങ്ങുന്നു. ആ ഒഴുക്ക് ചെന്ന് നിൽക്കുന്നതോ നെഗറ്റീവ് ചാർജിലും. ഈ ഫീൽഡ് ലൈൻസിൻ്റെ ഒഴുക്കിനെ പറ്റി കൂടുതലായി പഠിക്കാൻ നമ്മൾ പോവുകയാണ്. ഒരു നിശ്ചിത ഏരിയയിൽ കൂടി കടന്നു പോകുന്ന, ഒഴുകുന്ന ഈ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിൻ്റെ എണ്ണത്തെ പറ്റിയാണ് ഇന്ന് കാണുവാൻ പോകുന്നത്. ഫീൽഡ് ലൈൻസിൻ്റെ ആ എണ്ണത്തിന് നമ്പറിനെ ഇലക്ട്രിക് ഫ്ലക്സ് എന്ന് വിളിക്കാം. ഫ്ലക്സ് എന്ന വാക്കിൻ്റെ അർത്ഥം ഫ്ലോ അല്ലെങ്കിൽ ഒഴുക്ക് എന്നാണ്. എത്ര ഫീൽഡ് ലൈനുകൾ ഫ്ലോ ചെയ്യുന്നു, തന്നിരിക്കുന്ന ഒരു ഏരിയയിൽ കൂടി എത്ര ഫീൽഡ് ലൈനുകൾ കടന്നു പോകുന്നു, ഒഴുകുന്നു എന്നതിനെ പറ്റിയുള്ള ടേമാണ് ഇലക്ട്രിക് ഫ്ലക്സ്. ഇലക്ട്രിക് ഫ്ലക്സിനെ ഫൈ എന്ന ലെറ്റർ കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യാം. തുടക്കം തന്നെ ഞാൻ ഇക്വേഷൻ അന്ന് തരികയാണ്, കാര്യമാക്കണ്ട. ഫൈ ഈക്വൽസ് ഇൻ്റഗ്രൽ ഇ ഡോട്ട് ഡി എ എന്നതാണ് ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ ഇക്വേഷൻ. കുറച്ച് കടുപ്പമോ അല്ലേ? സാരമില്ലെന്ന്, വീഡിയോ കഴിയുമ്പോഴേക്ക് ഈ ഫൈയുടെ ഇക്വേഷനെ എങ്ങനെ വന്നു, എങ്ങനെ മെരുക്കിയെടുക്കുക എന്ന് സിമ്പിളായിട്ട് പഠിപ്പിച്ചു തരാം. ഇലക്ട്രിക് ഫീൽഡ് ലൈനും അതിൻ്റെ അഞ്ചാറ് പ്രോപ്പർട്ടീസും ഒക്കെ മുന്നേ തന്നെ പഠിച്ചു. ഇനി എന്തിനാണ് സാറേ പുതിയ ഫ്ലക്സ് കോൺസെപ്റ്റ് പഠിക്കുന്നതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. ഫീൽഡ് ലൈനിൻ്റെ ഒഴുക്ക് അല്ലെങ്കിൽ ഫ്ലക്സ് പഠിക്കുന്നത് കൊണ്ട് ധാരാളം ഉപകാരങ്ങളുണ്ടെന്നേ. ഫ്ലക്സിൽ നിന്നാണ് ഈ ചാപ്റ്ററിലെ തന്നെ ഏറ്റവും പുലിക്കുട്ടിയായ ഗോസസ് തിയറം ഉണ്ടായിരിക്കുന്നത്. ഈ ഗോസസ് തിയറം ഉള്ളത് കൊണ്ടാണ് ചാർജുള്ള ചില വസ്തുക്കളുടെ ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റിയെ പറ്റി പഠിക്കാനും സാധിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം യാരാലേ? കൂളംസ് നിയമത്താലേ? ഇല്ലേ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിളാലേ? ഇലക്ട്രിക് ഫ്ലക്സ് മുഖ്യം ബിഗിലേ? ഐ വാസ് ജസ്റ്റ് ജോക്കിംഗ്. വി വിൽ കം ബാക്ക് ടു ദ ടോപ്പിക്, ഇലക്ട്രിക് ഫ്ലക്സ്. ഇലക്ട്രിക് ഫ്ലക്സിനെ ഈസി ആയിട്ടുള്ള ചില ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഫ്ലക്സ് എന്നാൽ ഒഴുക്കാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് പരിചിതമായ ഒരു ഒഴുക്കിനെ ആദ്യം എങ്ങ് എടുക്കാം. ഇവിടെ കാണിച്ചിരിക്കുന്നത് കുറച്ച് വെള്ളത്തിൻ്റെ ഒഴുക്കാണ്. ആ വെള്ളം വലത്തോട്ട് ഇങ്ങനെ അങ്ങ് ഒഴുകുക കേട്ടോ, നല്ല സ്പീഡിൽ ഇങ്ങനെ ഒഴുകുകയാണ്. ആ ഒഴുക്കിൻ്റെ സ്പീഡ് 10 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ആ വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ ഇടയിലോട്ട് ഞാൻ ചതുരത്തിലുള്ള ഒരു റിങ്ങിനെ പ്ലേസ് ചെയ്തേക്കാം കേട്ടോ. ഈ റിങ്ങിനെ കണ്ട ഒരു ജനൽ പോലെ ഉണ്ടല്ലേ, ഒഴുക്കിൻ്റെ കൂടെ ആ ജനൽ പോകാതിരിക്കാൻ ഒന്ന് പിടിച്ചേക്കണം കേട്ടോ. ചതുരം പോലെ ഇരിക്കുന്ന ഈ ജനലിൻ്റെ ഏരിയയെ 2 മീറ്റർ സ്ക്വയർ എന്ന് നമുക്കങ്ങ് സങ്കല്പിക്കാം. ഇവിടെയാണിപ്പോൾ നമുക്ക് കാണുമ്പോഴേ മനസ്സിലാകും ഈ തുറന്നിരിക്കുന്ന ജനലിൽ കൂടെ എന്തായാലും കുറച്ച് വെള്ളം ഒഴുകും. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, എത്രത്തോളം വെള്ളമാണ് ഒരു സെക്കൻഡിൽ ഈ ജനലിൽ കൂടി ഒഴുകുന്നത്? ഹൗ മച്ച് വാട്ടർ ഫ്ലോസ് ത്രൂ ദിസ് വിൻഡോ ഇൻ 1 സെക്കൻഡ്? വെള്ളത്തിൻ്റെ ഒഴുക്കിനെ പറ്റിയാണ് ചോദ്യം എന്നതിനാൽ ആ ഒഴുക്കിനെ, ആ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ഫ്ലക്സ് എന്ന ടേം കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യാവല്ലേ. ഫ്ലക്സ് ഓഫ് വാട്ടർ, വെള്ളത്തിൻ്റെ ഒഴുക്ക് എത്രയാണ്. ആ ഫ്ലക്സിനെ ഫൈ വാട്ടർ, ഫൈ എന്ന ലെറ്റർ കൊണ്ടും റെപ്രസെൻറ്റ് ചെയ്യാം. ഫൈ റെപ്രസെൻസ് ഫ്ലക്സ്. ഒരു സെക്കൻഡിൽ എത്രത്തോളം വെള്ളം ഒഴുകിയെന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? നിങ്ങൾക്ക് ഉത്തരവ് അറിയാം. എങ്ങനെയാണ്? കറക്റ്റാണ്, വോളിയം കണ്ടുപിടിക്കുക. ഒരു സെക്കൻഡിൽ ഒഴുകിയ വെള്ളത്തിൻ്റെ വോളിയം കണ്ടുപിടിച്ചാൽ നമുക്ക് ആ ജനലിൽ കൂടി കടന്നു പോയ ഫ്ലക്സ്, ഫ്ലക്സ് ഓഫ് വാട്ടർ എളുപ്പമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സെക്കൻഡിൽ കടന്നു പോകുന്ന വെള്ളത്തിൻ്റെ അളവ് മനസ്സിലാക്കാൻ വേണ്ടി ഈ ജനലിൻ്റെ പുറകിൽ അതേ ഷേപ്പിൽ ഈ ജനലിൽ കൂടി കടന്നു പോകാൻ സാധ്യതയുണ്ടായിരുന്ന വെള്ളത്തിനെ ഒരു ക്യൂബ് ഷേപ്പിൽ ഞാൻ പുറകിൽ വരച്ച് സങ്കല്പിക്കുകയാണ്. ഒഴുക്ക് മൂലം ആ ക്യൂബ് ഓഫ് വാട്ടർ ഇതുപോലെ ജനലിൻ്റെ പുറത്തേക്ക് കടന്നു വരും. അപ്പോൾ ഒരു സെക്കൻഡിൽ എത്രത്തോളം വെള്ളം കടന്നു പോകുന്നുവെന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ ഈ വോളിയം കണ്ടുപിടിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഈ വോളിയം കണ്ടുപിടിക്കുന്നതിനായി ഏരിയ ഇൻറ്റു തിക്നെസ് കണ്ടുപിടിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. എങ്ങനെ തിക്നെസ് കിട്ടും? തിക്നെസ് ഞാൻ മുമ്പ് കാണിക്കുകയുണ്ടായി, ഫ്ലോയുടെ ഒഴുക്ക് 10 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ ഒരു സെക്കൻഡിൽ ഒഴുകുന്ന എത്രത്തോളമായിരിക്കും? 10 മീറ്റർ ആയിരിക്കും. ഏരിയ ഓൾറെഡി അറിയാം, 2 മീറ്റർ സ്ക്വയർ ആണ് ഏരിയ. അപ്പോൾ വോളിയം എങ്ങനെ കണ്ടുപിടിക്കും? വോളിയം കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷൻ ഏരിയ ഇൻറ്റു തിക്നെസ്, 2 × 10. അതൊന്ന് എടുത്തെഴുതാം അല്ലേ. അപ്പോൾ 10 × 2 മീറ്റർ സ്ക്വയർ, വിച്ച് വിൽ ഗീവ് യു 10 × 2 = 20 മീറ്റർ ക്യൂബ്. അതാണ് ഇവിടുത്തെ വോളിയം, എത്രത്തോളം വെള്ളമാണ് ഒരു സെക്കൻഡിൽ ഒഴുകിയത്. ആ വോളിയം എത്ര ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ചു? 10 × 2 = 20 മീറ്റർ ക്യൂബ്. ഈ വോളിയമാണ് വെള്ളത്തിൻ്റെ ഫ്ലക്സായി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഫൈ ഓഫ് വാട്ടർ, ഫ്ലക്സ് ഓഫ് വാട്ടർ വിൽ ബി ഈക്വൽ ടു പുറത്തേക്കൊഴുകിയ വാല്യൂ, അതെത്രയാണ്? 10 ആയിരുന്നു. ആ 10 എന്നുള്ളത് വെലോസിറ്റി തന്നെയല്ലേ. ആ വെലോസിറ്റി ഇൻറ്റു നമുക്ക് തന്നിരുന്ന ഏരിയ. ഫൈ ഈക്വൽസ് വി ഇൻറ്റു എ, വെലോസിറ്റി ഇൻറ്റു ഏരിയ. ഈ പുറത്തേക്കൊഴുകിയ വെള്ളത്തിൻ്റെ അതേ കൺസെപ്റ്റിലൂടെ തന്നെ, അതേ കണ്ണിലൂടെ തന്നെ നമുക്ക് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിനെ പറ്റിയും കാണാം. ഈ തന്നിരിക്കുന്ന അതേ ജനലിനെ ഒരു നിശ്ചിത ഏരിയയായി കാണുക. ആ ഏരിയയിൽ കൂടെ
ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ഈ വെക്ടറുള്ള കുറേ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഇങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ മുൻപ് കാണിച്ച വെലോസിറ്റി, പുറത്തേക്ക് പോയ വെലോസിറ്റിക്ക് പകരം ഇവിടെ ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ഇ ആണ്. മുൻപ് തന്നിരുന്ന അതേ ജനൽ അതേപോലെ തന്നെ ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നു. ആ ജനലിൻ്റെ ഏരിയ എത്രയാണ്? എ ആണ്. അപ്പോൾ ഈ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിൻ്റെ ഫ്ലക്സ് എത്രത്തോളമാണ് പുറത്തേക്ക് ഒഴുകുന്നത്, അതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? സെയിം ഇക്വേഷൻ തന്നെ ഉപയോഗിക്കുക. ഇലക്ട്രിക് ഫ്ലക്സ് വിൽ ബി ഈക്വൽ ടു പുറത്തേക്ക് പോകുന്ന ഇലക്ട്രിക് ഫീൽഡ് ലൈൻ ഇൻ ടു ഏരിയ. മുമ്പ് തന്നിരുന്ന വെലോസിറ്റിക്ക് പകരം ഇവിടെ ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി എടുക്കുക. ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ഇൻ ടു ദാറ്റ് ഗിവൺ ഏരിയ. ഇങ്ങനെ ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ ഇക്വേഷൻ നമുക്ക് ലഭിച്ചു. ഇതോടൊപ്പം ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ യൂണിറ്റും കൂടെ എഴുതാൻ നമുക്ക് ശ്രമിക്കാം. നിങ്ങൾക്കറിയാവുന്നതാണ്, ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റിയുടെ ഇക്വേഷൻ ഫോഴ്സ് പെർ ചാർജ് ആയതിനാൽ അതിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ പെർ കൂളംബ് ആയിരിക്കും. അതോടൊപ്പം ഏരിയയുടെ യൂണിറ്റ് മീറ്റർ സ്ക്വയർ ആയിരിക്കും. കൂട്ടി എഴുതുമ്പോൾ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ പെർ കൂളംബ് എന്ന് നമുക്ക് യൂണിറ്റ് എഴുതാൻ സാധിക്കും. എന്തിൻ്റെ? ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ. പക്ഷേ ഇനിയാണ് പ്രധാന പ്രശ്നം കടന്നു വരാൻ പോകുന്നത്. ഇത്രയും നേരം നമ്മൾ എടുത്തത് നല്ല ഷേപ്പിലുള്ള ഒരു ജനലായിരുന്നു, തുറന്നിട്ട ഒരു ജനലായിരുന്നു. പക്ഷേ ഇറഗുലറായിട്ടുള്ള ഏതെങ്കിലും ഷേപ്പിലുള്ള ഒരു പ്ലെയിനെ നമ്മുടെ മുമ്പിൽ തരികയാണെങ്കിൽ, ഒരു ഏരിയനെ, ഗിവൺ ഏരിയയെ നമ്മുടെ മുമ്പിൽ തരികയാണെങ്കിൽ, അവിടുത്തെ ഫ്ലക്സ് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? ഇവിടെ നോക്കിക്കേ, ഒരു ഇറഗുലർ ഷേപ്പിൽ, യാതൊരു ഷേപ്പും ഇല്ലല്ലേ. ഇവിടെ എന്തോ പറങ്ങാണ്ടി പോലൊക്കെ ഞാൻ വരച്ചിട്ടുണ്ടെങ്കിൽ പോലും ചുമ്മാ ഞാൻ വരച്ച ഒരു ഷേപ്പാണ്. അവിടുത്തെ ഇലക്ട്രിക് ഫ്ലക്സ് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? ഈ ഒരു ഏരിയ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? അവിടെയാണ് നമ്മൾ ഉപയോഗിച്ച ആദ്യത്തെ ഇക്വേഷൻ്റെ പ്രസക്തി കടന്നു വരുന്നത്. നിങ്ങൾ ഈ കഴിഞ്ഞ വർഷം സ്ക്രൂ ഗേജ് ഒക്കെ കണ്ടുപിടിച്ചപ്പോൾ നിങ്ങൾ ഗ്രാഫ് പേപ്പർ ഉപയോഗിച്ചില്ലായിരുന്നു. ഗ്രാഫ് പേപ്പറിൻ്റെ അത് നിങ്ങൾ ഇറഗുലറായിട്ടുള്ള ഒരു ഗ്ലാസ് ലാമിനെ പ്ലേസ് ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു ഏരിയ കണ്ടുപിടിച്ചത്? കുഞ്ഞി ഏരിയകളെ എല്ലാം കൂടെ നമ്മൾ അങ്ങ് എടുക്കുകയല്ലായിരുന്നു, കുഞ്ഞി സ്ക്വയറുകളെ എല്ലാം നമ്മൾ ടോട്ടൽ എടുത്തു. സത്യമല്ലേ? 1 മില്ലിമീറ്റർ സ്ക്വയർ ഉള്ള ഓരോ ചെറിയ സ്ക്വയറുകളെ നമ്മൾ കൗണ്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ തന്നിരിക്കുന്ന ഈ ഇറഗുലറായിട്ടുള്ള ഷേപ്പിനെയും ഏരിയയെയും നമ്മൾ ചെറിയ സ്ക്വയറായി തരംതിരിക്കുകയാണ്. ആ സ്ക്വയറിലെല്ലാം ഓരോ ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ലൈനുകൾ ഉണ്ടെന്നും അങ്ങ് കരുതുക. അപ്പോൾ ഒരു ചെറിയ ഏരിയയിൽ ഒരു ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ലൈൻ ഉണ്ടെന്ന് അങ്ങ് കരുതുക. അടുത്ത ചെറിയ ഏരിയയിൽ അടുത്ത ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റിയുടെ ലൈൻ പെർപെൻഡിക്കുലറായിട്ടുണ്ടെന്ന് അങ്ങ് കരുതുക. അങ്ങനെ ഓരോ ചെറിയ കള്ളികളിലും സ്ക്വയറുകളിലും ഓരോ ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ലൈനുകളുണ്ട്. അങ്ങനെ മുഴുവനായി ഒരുമിച്ച് ഒറ്റയടിക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായതിനാൽ നമ്മൾ ഓരോ ചെറിയ ഇലക്ട്രിക് ഫ്ലക്സ് വാല്യൂസ് കണ്ടുപിടിക്കുകയാണ്. ആ ചെറിയ ഇലക്ട്രിക് ഫ്ലക്സ് വാല്യൂവിനെ കുഞ്ഞായതുകൊണ്ട് D5 എന്ന ലെറ്റർ കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യാം. ആ ചെറിയ ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ ഇക്വേഷൻ എന്തായിരിക്കും? ഈ ഡോട്ട് ചെറിയ ഏരിയ, ഈ ഇൻറ്റു ചെറിയ ഏരിയ, പ്രോഡക്റ്റ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ഇൻറ്റു DA എന്നത് നമ്മളെടുത്ത ആ കുഞ്ഞി ഏരിയയുടെ വാല്യൂ ആണ്. അപ്പോൾ D5 ഇലക്ട്രിക് ഫ്ലക്സ്, സ്മോൾ ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ വാല്യൂ എത്രയാണ്? ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ഇൻറ്റു സ്മോൾ ഏരിയ, D5 ഈക്വൽസ് E ഇൻറ്റു DA. ഈ ഇക്വേഷൻ്റെ LHS RHS ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ഏരിയയിലെ മുഴുവൻ ഇലക്ട്രിക് ഫ്ലക്സും ലഭിക്കും. ഈ സൈൻ കൊണ്ടാണ് ഇൻറ്റഗ്രേഷനെ സൂചിപ്പിക്കുന്നത്. D5 ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മൊത്തത്തിലുള്ള വാല്യൂ കിട്ടും, അതായത് 5. D5 ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ 5 ലഭിക്കും. അതോടൊപ്പം RHS സൈഡിൽ ഇൻറ്റഗ്രൽ E.DA എന്നും ആവും. ആ കുഞ്ഞി ഏരിയകളെല്ലാം കൂടെ, കുഞ്ഞു ഫ്ലക്സുകളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് മൊത്തത്തിലുള്ള വാല്യൂ ലഭിക്കുകയാണ്. 5 ഇൻറ്റഗ്രൽ E.DA. ഇതാണ് ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ മൂല്യം. ചെറിയ ഫ്ലക്സുകളുടെ ടോട്ടൽ കണ്ടുപിടിക്കുന്നതിനാണ് ഇൻറ്റഗ്രേഷൻ എന്ന പ്രോപ്പർട്ടി ഇവിടെ ഉപയോഗിച്ചത്. അടുത്ത ക്ലാസ്സിൽ ഗോസസ് തിയറം പഠിക്കുന്നതായിരിക്കും. ഗോസസ് തിയറം പഠിക്കുന്നത് വഴിയായി ഒരു ക്ലോസ്ഡ് സർഫസിലെ ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ എണ്ണം കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കുന്നു.